ഹലോ ഫ്രണ്ട്സ്, ലോകത്തിലെ ഏറ്റവും അപകടകാരികളായി കണക്കാക്കേണ്ടത് ഏത് ഡോഗ് ബ്രീഡുകളാണ് എന്ന കാര്യത്തിൽ ശാസ്ത്രജ്ഞർക്കും വിദഗ്ധർക്കും സാധാരണക്കാരായിട്ടുള്ള നായപ്രേമികൾക്കും ഇടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. ആളുകൾക്ക് നേരെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം പല രാജ്യങ്ങളിലും ചില ഇനങ്ങളുടെ ബ്രീഡിംഗ്, വളർത്തല്, വിൽക്കല എന്നിവ നിരോധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ, ഇന്നത്തെ നോളജ് ഹട്ട് മലയാളത്തിന്റെ വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഏറ്റവും ഭയങ്കരവും അപകടകരവുമായിട്ടുള്ള ചില നായ്ക്കളെയാണ്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അമേരിക്കൻ പിറ്റ്ബുൾ ടെറിയർ എന്ന ഡോഗിനെയാണ്. വൈറ്റ് ടെറിയർ, ബുൾഡോഗ് എന്നീ രണ്ട് പ്രശസ്ത ഇനം ബ്രിട്ടീഷ് നായ്ക്കളുടെ ക്രോസ് ബ്രീഡിംഗ് വഴിയാണ് ഈ നായകളുടെ പിറവി എന്നാണ് കരുതപ്പെടുന്നത്. നായയുമായിട്ട് ബന്ധപ്പെട്ട ക്രൈമുകളുടെ ഒരു എംബ്ലമായിട്ടാണ് പിറ്റ്ബുൾസ് നായ ഇനങ്ങളെ കാണുന്നത്. വാസ്തവത്തിൽ സ്വന്തം ഉടമയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എതിരാളികളെ കടിച്ചു കീറുന്ന ഈ ഇനം നായ്ക്കളെ വളരെ അക്രമവാസനയുള്ള ഒരു നായയായിട്ടാണ് കണ്ടുവരുന്നത്. എങ്കിലും ലോകത്തിലെ ഏറ്റവും അപകടകരമായ നായ്ക്കളിൽ ഒന്നായി തന്നെയാണ് ഇവ പ്രശസ്തി നേടിയിട്ടുള്ളത്. അവയുടെ പവർഫുള്ളായ താടിയെല്ലുകളും വലിയ മസിലുകളും കണക്കിലെടുക്കുമ്പോൾ അതിൽ അതിശയിക്കാനൊന്നുമില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ നായ്ക്കളുടെ ഭയങ്കരമാരായ കില്ലർ ഡോഗുകൾ എന്ന പ്രശസ്തി യഥാർത്ഥത്തില് അവ അർഹിക്കുന്നതല്ല. നിർഭാഗ്യവശാൽ 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തില് ഡോഗ് ഫൈറ്റിംഗ് നിരോധിക്കുന്നത് വരെ നായ്ക്കളുടെ ഈ ബ്രീഡിനെ ഡോഗ് ഫൈറ്റിംഗിന് മാത്രമായിട്ട് സൃഷ്ടിച്ചിരുന്നു എന്നത് യാദൃച്ഛികമല്ല. അവയുടെ ഈ ഫൈറ്റിംഗ് പാസ്റ്റ് കാരണം ഈ നായ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവയും ആക്രമണാത്മകവുമാണെന്നാണ് ഇപ്പോഴും പലരുടെയും ധാരണ. ഈ നായയെ വളർത്തിയിരുന്നത് ആളുകളെ ആക്രമിക്കാൻ വേണ്ടിയല്ല. അവയ്ക്ക് മനുഷ്യരോട് ജന്മന ആക്രമണവാസന ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ പിറ്റ്ബുൾ മനുഷ്യരെ ആക്രമിച്ചേക്കാം. ഏതൊരു ഫൈറ്റ് ഡോഗിനെയും പോലെ തന്നെ ചെറുപ്പം മുതൽ പിറ്റ്ബുളിനും ശ്രദ്ധയോടെയുള്ള പരിശീലനവും ശിക്ഷണവും ആവശ്യമാണ്. ഉടമ അവയുടെ വളർത്തുമൃഗങ്ങൾക്ക് നല്ല ടീച്ചറാണെങ്കിൽ അവ തിരിച്ചും അവരുടെ ഉറ്റ ചങ്ങാതിമാരാകും. നന്നായി പരിശീലനം ലഭിച്ച പിറ്റ്ബുളിന് കുട്ടികളോടൊപ്പം കളിക്കാനും അപകടകരമായ സാഹചര്യത്തിൽ ഉടമയെ രക്ഷിക്കാനും കഴിയും. പല അമേരിക്കൻ സംസ്ഥാനങ്ങളിലും ഏതാനും കനേഡിയൻ പ്രവിശ്യകളിലും മറ്റു ചില രാജ്യങ്ങളിലും ഈ ബ്രീഡിനെ വളർത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ലിസ്റ്റിലുള്ളതാണ് റോഡ് വീലർ. പുരാതന റോമിലെ ബോഡി ഗാർഡുകളായും ആടുകളെ മേയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന പുരാതന ഡോഗ് ബ്രീഡുകളിൽ നിന്നാണ് ഈ നായ്ക്കൾ ഉത്ഭവിച്ചത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നീട് അവയെ ആധുനിക ജർമ്മനിയുടെ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്നു. അവിടെ അവ ലോക്കൽ നായ്ക്കളുമായിട്ട് ഇണചേരാൻ തുടങ്ങി. അതിന്റെ ഫലമായിട്ട് കോട്ടകൾ കാക്കാനും ഭാരം ചുമക്കാനും ആളുകളെ സഹായിക്കാൻ കഴിയുന്ന അവിശ്വസനീയമാമിതം ശക്തരും ബുദ്ധിമാന്മാരും തന്ത്രശാലികളുമായ ഒരു ഡോഗ് ബ്രീഡുണ്ടായി. ഇന്ന് ഈ നായ്ക്കൾ പലപ്പോഴും പോലീസിലും സൈന്യത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. റോഡ് വീലറുകൾക്ക് അവ കുഞ്ഞായിരിക്കുന്ന ആദ്യ മാസങ്ങളിൽ നല്ല പരിശീലനം ആവശ്യമാണ്. ഈ ഇനം നായ്ക്കൾ അവരുടെ നിശ്ചയദാർഢ്യത്തിനും ബുദ്ധിശക്തിക്കും ഉടമയുമൊത്തുള്ള അടുത്ത ബന്ധത്തിനും പേരുകേട്ടവരാണ്. കൂടാതെ ഇവ കുട്ടികളുമായിട്ടും മറ്റു മൃഗങ്ങളുമായും നന്നായിട്ട് ഇടപഴകുന്നു. റോഡ് വീലറുകൾക്ക് ഏകാന്തത ഒട്ടും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവയെ ഒരിക്കലും തനിച്ചാക്കരുത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെല്ലാം മാറ്റി നിർത്തിയാൽ അവ ശാന്തരും നല്ല ഫ്രണ്ട്ലിയുമായ നായ്ക്കളാണ്. ശരിയായ പരിശീലനം നൽകിയാൽ അവ വളരെ നല്ല രീതിയിൽ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നവയാണ്. അടുത്തത് ജർമ്മൻ ഷെപ്പേർഡ്. മനുഷ്യർക്കെതിരെ നായകൾ നടത്തിയ ആക്രമണങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ സ്ഥിരമായി കണ്ടിരുന്ന മറ്റൊരു ഇനമാണ് ജർമ്മൻ ഷെപ്പേർഡ്. സ്ഥിരമായിട്ട് പിറ്റ്ബുളിനും റോഡ് വീലേഴ്സിനും ശേഷം 3-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇവയാണ്. നായിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് കണ്ടാൽ അതൊരു പക്ഷേ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അത് അതിന്റെ ആക്രമണ സ്വഭാവം കൊണ്ടല്ല, മറിച്ച് വീടിനെയും വീട്ടുകാരെയും സംരക്ഷിക്കാനുള്ള അവയുടെ ശക്തമായ ജന്മസഹജമായിട്ടുള്ള വാസന കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ടെറിട്ടറിയിൽ കിടക്കുന്ന ആരെയും അത് ആക്രമിക്കും. എന്നാൽ ശരിയായ പരിശീലനത്തിലൂടെ ഈ സ്വഭാവം നിയന്ത്രിക്കാൻ അതിനെ പഠിപ്പിക്കാൻ പറ്റും. 2-ാം ലോക മഹായുദ്ധത്തിൽ പരിക്കേറ്റവരെ യുദ്ധക്കളത്തിൽ നിന്ന് ചുമന്ന് സൈനികരെ സഹായിച്ചത് ഈ നായയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഈ ഇനം നായ്ക്കളെ പലതരം തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ പോലീസ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നെക്സ്റ്റ്, അമേരിക്കൻ ബുൾഡോഗ്. അമേരിക്കൻ ബുൾഡോഗ് ഡെൻമാർക്കിലും സിംഗപ്പൂരിലും മറ്റു ചില രാജ്യങ്ങളിലും നിരോധിച്ച ഇനം നായ്ക്കളാണ്. അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ ഇനത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത്. അവിടെ ഇവയെ മാരകമായിട്ടുള്ള 100 കിലോയിലധികം ഭാരമുള്ള കാട്ടുപന്നികളെ പിടിക്കുക എന്നതായിരുന്നു ഇവയുടെ പ്രധാന ജോലി. വളരെ വലിയ വേദന സഹിക്കാനുള്ള അവയുടെ കഴിവാണ് ഈ നായ്ക്കളുടെ എടുത്തു പറയേണ്ട സവിശേഷത. അടുത്തത് നെപ്പോളിയൻ മാസ്റ്റീഫ്. നെപ്പോളിയൻ മാസ്റ്റീഫ്
മാസ്റ്റിനോ എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഇനം നായ്ക്കൾ ആദ്യമായിട്ട് പിറന്നത് ഇറ്റലിയിലാണ്. അവിടെ അവർ രക്തരൂഷിതമായ ഗ്ലാഡിയേറ്റർ ഫൈറ്റുകൾക്ക് ഇവയെ ഉപയോഗിച്ചിരുന്നു. റോമൻ സൈന്യം ഇവയെ വാർ ഡോഗുകളായിട്ട് ഉപയോഗിച്ചിരുന്നു. സിംഗപ്പൂരിലും റൊമേനിയയിലും അവയെ വീടുകളിൽ സാധാരണയായിട്ട് വളർത്തുന്നത് നിരോധിച്ചിരിക്കുന്നു. വളർത്തുന്നതിന് നായയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക സർട്ടിഫിക്കറ്റ് നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോളജ് ഹട്ട് മലയാളത്തിൻ്റെ വീഡിയോയിലൂടെ ചെറിയൊരു വിവരണത്തിലൂടെ പരിചയപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും അപകടകാരികളായിട്ട് കണക്കാക്കപ്പെടുന്ന കുറച്ച് നായകളെയാണ്. ഇനി ഇതിൽ കൂടുതൽ ഡോഗ്സിനൊക്കെ ഉൾപ്പെടുത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലിസ്റ്റിൽ വരുന്ന ഡോഗുകളുടെ പേരെല്ലാം തന്നെ ഉൾപ്പെടുത്തേണ്ടത് നിങ്ങൾ പ്രേക്ഷകരാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നോളജ് ഹട്ട് മലയാളം നല്ലൊരു നോളജ് പകരുന്ന വീഡിയോയുമായിട്ട് തീർച്ചയായിട്ടും മടങ്ങി വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ് നോളജ് ഹട്ട് മലയാളം. നിങ്ങൾക്ക് ഇത്തരം കണ്ടന്റുകൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ടാട്ടോ. കൂടാതെ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ് ലഭിക്കുവാൻ ബെൽ ഐക്കൺ കൂടി അമർത്തുക. നന്ദി.